നമുക്ക് റോമാലേഖനത്തിലേക്ക് തിരിച്ചു വരാം. ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ വാങ്ങിച്ച സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. അപ്പോൾ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ രക്ഷയുടെ പ്രധാന കാരണം യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ എട്ടാം അധ്യായത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഏഴാം അധ്യായം കഴിഞ്ഞു. എട്ടാം അധ്യായത്തിൽ വരുമ്പോൾ ഏഴ് അധ്യായങ്ങളുടെ സംരക്ഷണം അല്ലെങ്കിൽ അതിൻ്റെ ചുരുക്കമായിട്ട് ഒരൊറ്റ വാക്യമാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. എട്ടിൻ്റെ ഒന്നാമത്തെ വാക്യം. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. അപ്പോൾ അത് തുടങ്ങുന്നത് തന്നെ അതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞു ദെയർഫോർ എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു. അതുകൊണ്ട് അതിൻ്റെ മേളിൽ പറഞ്ഞ കാര്യങ്ങളുടെ ചുരുക്കമാണ് ആ ഒരു വാക്യത്തിൽ. ഏഴ് അധ്യായങ്ങളുടെ ചുരുക്കമാണ് ആ ഒരൊറ്റ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റോമാലേഖനത്തിലെ രണ്ടു വാക്യങ്ങളാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന രണ്ടു വാക്യങ്ങളാണ്. ഒന്ന്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. രണ്ടാമത്തെ വാക്യം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യമാണ്. ദൈവത്തിന്റെ മനസ്സാലി ഓർപ്പിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും യാഗമായി സമർപ്പിപ്പിൻ. ഈ രണ്ട് വാക്യമാണ് വിശ്വാസികളെ സംബന്ധിച്ചോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വാക്യങ്ങളാണ്. ഈ വാക്യത്തിന്റെ പുറവിലുള്ള ഏഴ് അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന സംഗതികള് ഒന്നിച്ചിവിടെ പറയണമെങ്കിൽ ഈ വാക്യത്തിന്റെ പുറകിൽ ചില കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്നാണ് ആദ്യത്തെ വാക്യം തന്നെ. ശിക്ഷാവിധി എന്നുള്ളതിനെ കണ്ടംനേഷൻ എന്ന് ഇംഗ്ലീഷിൽ വായിക്കുന്നു. കറ്റാക്രീമോ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ശിക്ഷാവിധി എന്നുള്ള വാക്ക് ഉണ്ടായത്. ആദ്യമായിട്ട് നാം ആ വാക്ക് കാണുന്നത് അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം. റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിലാണ് നാം ആ ശിക്ഷാവിധി എന്നുള്ള അത് കാണുന്നത്. ഞാൻ ആ വാക്യം വായിക്കുന്നു. അങ്ങനെ ഏക ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏക നീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരുണ്യമായ നീതീകരണവും വന്നു. അപ്പോൾ ശിക്ഷാവിധി എന്ന് പറഞ്ഞപ്പോൾ പാപം ആദാം പാപം ചെയ്തപ്പോൾ തന്നെ ദൈവത്തിന്റെ ശിക്ഷ ജഡ്ജ്മെന്റ് അവിടെ ഉണ്ടായി. കണ്ടം അവിടെയാണ് ആ വാക്ക്, അവിടെയാണ് ആദ്യമായിട്ട് ഈ കണ്ടംമെന്റ് ഉണ്ടായത്. അപ്പോൾ ദൈവം കൊടുത്ത ശിക്ഷാവിധി കണ്ടംനേഷൻ ആണ്. പാപത്തിന് പല ശിക്ഷാവിധികളുണ്ട്. ഗിൽറ്റ് ഉണ്ട്, ഗിൽറ്റി കോൺഷ്യസ് ഉണ്ട്, പൊല്യൂഷൻ ഉണ്ട്, ഷെയിം ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ശിക്ഷാവിധി തുടങ്ങുന്നത് തന്നെ കണ്ടംനേഷനിലാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ജഡ്ജ്മെന്റ് ആരംഭിച്ചത് തന്നെ ശിക്ഷയോടുകൂടിയാണ്. അപ്പോൾ കണ്ടംനേഷൻ എങ്ങനെ ഇല്ലാതായി എന്നുള്ളതാണ് ആ റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കുമ്പോൾ ആദ്യമായിട്ട് കാണുന്നത് മൂന്നാം അധ്യായത്തിന്റെ 23 24 വാക്യത്തിലാണ് റോമാലേഖനം അവിടെ ബിഗിനിങ് തുടങ്ങുന്നത്, എങ്ങനെയാണ് കണ്ടംനേഷൻ നമ്മൾ മാറി. അപ്പോൾ 23 നാം വായിക്കുന്നു, എല്ലാവരും പാപം ചെയ്തു ദൈവദേശില്ലാത്തവരായി തീർന്നു. അപ്പോൾ സകല ലോകവും ദൈവം മുൻപാകെ പാപത്തിന് അധീനതയാണ്. 24 വാക്യം വരുമ്പോൾ അവന്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലമാണ് സൗജന്യമായി നീതീകരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജ് ശിക്ഷാവിധിയിൽ നമ്മളെ മാറ്റിയത് യേശുക്രിസ്തുവിലുള്ള വീണ്ടെടുപ്പാണ്. വീണ്ടെടുപ്പ് എന്ന് പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തു കാൽവറിയിലേക്ക് കടന്നുപോയി നമ്മുടെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവറിയിൽ മരിച്ചതുകൊണ്ട്
നമുക്ക് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ സൗജന്യമായി ആ രക്ഷ കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ശിക്ഷാവിധിയിൽ നിന്ന് നമ്മളെ മാറ്റിയത് കർത്താവായ യേശുക്രിസ്തുവിലുള്ള വീണ്ടെടുപ്പാണ്. ആ അവിടെയും കൊണ്ട് അവസാനിക്കുന്നില്ല. അഞ്ചാം അധ്യായത്തിൽ വരുമ്പോൾ ഫെയ്ത്ത് എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ വായിക്കുന്നത്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പോൾ ഒരു റെക്കൺസിലിയേഷൻ ആണ് ആദ്യം സംഭവിക്കുന്നത്. ശിക്ഷാവിധിയിൽ നമ്മളെ മാറ്റുന്നത് യേശുക്രിസ്തുവിലുള്ള നീതീകരണമാണ്. അപ്പോൾ നീതീകരിക്കുന്നത് പിതാവായ ദൈവം കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മെ ദൈവം മുൻപാകെ നീതീകരിക്കുന്നു, കുറ്റമില്ലാത്തവരാക്കുന്നു. അപ്പോൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു കഴിയുമ്പോൾ ഹൃദയത്തിൽ സമാധാനം ഉണ്ടാകുന്നു. സമാധാനം തന്നെയല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവ സ്നേഹത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ആകർഷിക്കുന്നു. അപ്പോൾ ഈ ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് ത്രിയേക ദൈവത്തിന്റെ പദ്ധതിയാണ്. പിതാവായ ദൈവം, പുത്രനായ ക്രിസ്തു, പരിശുദ്ധാത്മാവും ദൈവം. അപ്പോൾ നീതീകരിക്കപ്പെട്ടവരെ പിന്നീടുള്ള ശുശ്രൂഷയിലാണ് ആറാം അധ്യായത്തിൽ കാണുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരത്തോടെ നാം ചേരുന്നു, സ്നാനത്താൽ അവനെ സാക്ഷീകരിക്കുന്നു. അതോടെ തന്നെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും കൃപയും നമ്മുടെ ഹൃദയത്തിൽ സംജാതമാകുന്നു, ക്രിയേറ്റ് ചെയ്യുന്നു. ദൈവത്തിന്റെ രക്ഷയുടെ പ്ലാനാണ്. തന്നെയുമല്ല, കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടപ്പോൾ പാപ ശരീരം ആയിരിക്കുന്ന നമ്മള് യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണം നമ്മുടെ അവയവങ്ങളെയും ക്രൂശിച്ച് ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണം, എന്റെ മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, ഇതെല്ലാം ഭാവിയുടെ തിരിച്ചുവരവിനുള്ള അല്ലെങ്കിൽ നമ്മളെ ദൈവമക്കളാക്കുന്നതിനുള്ള ഓരോരോ ശുശ്രൂഷയാണ്. കർത്താവിനോടുകൂടി സ്നാനത്തിൽ നാം മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽപ്പോൾ ജീവന്റെ പുതുക്കത്തിൽ നാം വരികയാണ്. രണ്ടാമത് വരുമ്പോൾ പാപ ശരീരങ്ങളെ കർത്താവായ യേശുക്രിസ്തുവിനോടുകൂടി നാം ക്രൂശിക്കപ്പെടുമ്പോൾ നമ്മുടെ യേശുക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പാപത്തിന്റെ അടിമത്വത്തിൽ നിന്ന് അവയവങ്ങളെ ക്രൂശിച്ച് ദൈവത്തിന് പ്രയോജനമുള്ള അവയവങ്ങളാക്കി നമ്മളെ മാറ്റുകയാണ്. അപ്പോൾ വിശുദ്ധീകരണ സ്റ്റേജിലേക്കാണ് നാം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ സാന്റിഫിക്കേഷൻ എന്ന് പറയുന്ന ആ വലിയ ദൈവിക പദ്ധതിയിലേക്ക് ഓരോ വിശ്വാസിയും പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രവേശിച്ചിരിക്കുമ്പോൾ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പ്രാപിച്ചു, ദൈവത്തിന്റെ ദാസന്മാരായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിന്റെ അന്ത്യം നിത്യജീവനുമാണ്. അപ്പോൾ ഈ ആറ് അധ്യായങ്ങളും കഴിഞ്ഞതിന് ശേഷം ഏഴാം അധ്യായത്തിൽ വരുമ്പോൾ ഇൻഡ്വെല്ലിംഗ് സിൻ എന്ന് പറയുന്ന പാപത്തിന്റെ രാഗങ്ങൾ, പാപരാഗങ്ങൾ മരണത്തിന് ഫലം കായ്ക്കത്തക്കതുപോലെ വീണ്ടും നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ബോധ്യപ്പെടുത്തിയപ്പോൾ ആ സ്ട്രഗിള് എല്ലാ വിശ്വാസികളിലും ഉണ്ട്. പാപവും വിശുദ്ധ ജീവിതവും, ഫ്ലഷും തമ്മിൽ എപ്പോഴും മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് മാറുന്നത്. അതിന് പരിഹാരമായിട്ട് ഏഴാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണം, ഉയർത്തെഴുന്നേൽപ്പ്, ജീവിതശൈലി എല്ലാം നമ്മൾക്ക് മാതൃകയായിരിക്കുന്നത് കൊണ്ട് പാപത്തിൽ നിന്നുള്ള പൂർണ്ണ വിടുതൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ 8-ാം അധ്യായത്തിലെ ആ 1-ാമത്തെ വാക്യം തന്നെ 7 അധ്യായങ്ങളുടെ അതായത്
അതിന്റെ കാൽക്കുലേഷൻ ആണ് ഒടുവിൽ ആ ഒറ്റ വാക്കിംഗ് ഉണ്ട് അതെ അവിടെ പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ശിക്ഷാവിധി എന്ന് പറയുമ്പോൾ പാപത്തിൻ്റെതായിട്ടുള്ള യാതൊരു കളങ്കമോ കറയോ അവിടെ ഇല്ല. അപ്പോൾ നമ്മളെ അനിന്യരായി കുറ്റമില്ലാത്തവരായി തേജസ്സിന്റെ മുൻപാകെ നിർത്തുകയാണ് ഈ വാക്യം കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇവിടെ രണ്ട് അറ്റാച്ച്മെന്റ് വെച്ചിട്ടുണ്ട് ഈ വാക്യത്തോട് കൂടെ. ക്രിസ്തുവിൽ ഉള്ളവർക്ക് മാത്രമേ ആ ശിക്ഷാവിധി ഇല്ലാതിരിക്കത്തുള്ളൂ. അപ്പൊ ക്രിസ്തുവിൽ ഉള്ളവർ എന്ന് പറയുമ്പോൾ യഥാർത്ഥമായി കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രമല്ല കർത്താവിനെ രക്ഷിതാവായി അംഗീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കാൻ ഒരുങ്ങപ്പെടുന്നവർക്കാണ് ഈ ശിക്ഷാവിധി ഇല്ല എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മൂന്നാല് കാര്യങ്ങൾ അതിനോട് ചേർത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫെയ്ത്ത്, കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. രണ്ടാമത് റൈറ്റ് സ്റ്റാൻഡിങ്, നമ്മളെ ഒരു പ്രത്യേക വ്യക്തികളായി ദൈവം മുൻപാകെ നമ്മളെ നിർത്തുകയാണ് ഈ വാക്യം കൊണ്ട് നമ്മൾ കാണുന്നത്. അപ്പൊ അടുത്ത വാക്യം കൂടെ വായിച്ചെങ്കിലേ അതിന്റെ സപ്പോർട്ടായിരുന്നു. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക്, 8:2 വാക്യമാണ്, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അപ്പോ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവേശനം നമ്മൾ ഇവിടെ കാണുന്നു. അപ്പോൾ പിതാവായ ദൈവം, പുത്രനായ ക്രിസ്തു, പരിശുദ്ധാത്മ, രക്ഷയ്ക്ക് ഈ മൂന്ന് ദിവ്യ ശക്തികളും ആവശ്യമായിരിക്കുന്നുവെന്ന് ഈ വാക്യം കൊണ്ട് തെളിയിക്കുകയാണ്. ആത്മാവിന്റെ പ്രമാണം എന്ന് പറയുമ്പോൾ ആത്മാവിനെ നമ്മളെ ഓരോരുത്തരെയും ദൈവസന്നിധിയിൽ നേരോടെ കളങ്കമില്ലാത്തവരായി നിർത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സ്ഥാപിക്കും. അപ്പോൾ രക്ഷ എന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല. ദൈവത്തിന്റെ പിതാവായ ദൈവം, പുത്രനായ ക്രിസ്തു, പരിശുദ്ധാത്മാവ് ദൈവം ഒന്നിച്ച് പ്രവർത്തിച്ച് മനുഷ്യനെ ദൈവം മുൻപാകെ നിർത്തുന്ന ആ വ്യവസ്ഥയാണ് സ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ദൈവം മുൻപാകെ നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. എന്തിനാണ്? പരിശുദ്ധ ജീവിതം നമ്മള് നയിക്കുവാൻ വേണ്ടി, കുറ്റമില്ലാത്തവരായി നിർത്തുക എന്ന് പറയുന്നതിന്റെ മറുവശം അതാണ്. അപ്പോൾ ഈ ആത്മാവിന്റെ പ്രത്യക്ഷത നമ്മളിവിടെ കാണുന്നു. വേദപുസ്തകം പഠിക്കുമ്പോൾ ആദ്യം മുതൽ തന്നെ ആത്മാവിന്റെ പ്രവർത്തനം നാം കാണുന്നു. 1:3 പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മേലെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധ റൂഹ, അപ്പോൾ റൂഹ എന്നുള്ള പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന പഴയ നിയമത്തിന്റെ ഇതാണ് അതിപ്പോഴും നമ്മൾ പറയുന്നത്, പരിശുദ്ധ റൂഹ. അപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തികളെ അത് ഫിനിഷ് ചെയ്യുകയും ഹാർമോണിയസ് ആയി മൂന്ന് ഗോഡ് ഹെഡിനെ ഒന്നിച്ച് യോജിപ്പിച്ച് കൊണ്ടുപോകുകയാണ് പരിശുദ്ധാത്മാവ് അവിടെ ചെയ്തിരിക്കുന്നത്. വെള്ളങ്ങളുടെ കൂട്ടങ്ങള്, ഒരു സമുദ്രത്തെ വേർതിരിച്ച് ഭൂമിയെ കരയായി തിരിക്കുന്ന ആ വലിയ പ്രവൃത്തിയിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് അവിടെ നൽകി. അവിടെ തന്നെയല്ല, രണ്ടാമത് നമ്മൾ വായിക്കുമ്പോൾ പഴയ നിയമത്തിൽ അതാത് സമയത്തെ ആവശ്യങ്ങളുടെ മുഖത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന കാണാം. ഈ സമാഗമന കൂടാരം ഉണ്ടാക്കുമ്പോൾ ദൈവം പറഞ്ഞ ആ ആലോചനയ്ക്ക് തക്കതുപോലെ മോശ കൂടാരം സ്ഥാപിക്കുന്നു. അതിനായിട്ട് ദൈവം തന്നെ രണ്ടുപേരെ അവിടെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ വാക്യം നമ്മളൊന്ന് വായിക്കാം. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ പറ്റി പഠിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അത് നോക്കുന്നത്. ഉറപ്പാട് പുസ്തകം 35:30 വാക്യം വായിക്കുമ്പോൾ ദൈവം തന്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ വേണ്ടി മനുഷ്യർക്ക് എങ്ങനെയാണ് ദിവ്യ ആത്മാവിനാൽ ആലോചന കൊടുക്കുന്നത് എന്നാണ് നമ്മൾ വായിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുന്നോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ്
ലൈനിലുള്ള ആർക്കെങ്കിലും അതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 35 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കറിയാം പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് ദൈവഗ്രഹത്തിൽ അതിന്റെ വായിച്ചു. എന്നാൽ മോശ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത് 30 മുതലല്ലേ നിങ്ങൾ വായിക്കണം പറഞ്ഞത്, നോക്കുവിൻ യഹോവ യഹൂദ ഗോത്രത്തിൽ ഹൂരിന്റെ മകനായി ആയ ഊരിയുടെ മകൻ ബെസലേലിനെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. കൗശലപ്പണികളെ സങ്കല്പിച്ചുണ്ടാക്കുവാനും പൊന്ന് വെള്ളി താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രത്നം വെട്ടിപ്പതിപ്പാനും മരത്തിൽ കൊത്തുപണിയായ സകലവിധ കൗശലപ്പണിയും ചെയ്യുവാനും അവൻ ദിവ്യാത്മാവിനാൽ അവനെ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. അവന്റെ മനസ്സിലും ദാൻ ഗോത്രത്തിലെ അഹീസാമാക്കിന്റെ മകനായ ഒഹോലിയാബിന്റെ മനസ്സിലും മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ അവൻ തോന്നിച്ചിരിക്കുന്നു. കൊത്തുപണിക്കാരന്റെയും കൗശലപ്പണിക്കാരന്റെയും നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, പഞ്ഞുനൂൽ എന്നിവ കൊണ്ട് പണി ചെയ്യുന്ന തയ്യൽക്കാരന്റെയും നെയ്ത്തുകാരന്റെയും ഏതുതരം ശില്പപ്പണിക്കാരന്റെയും ചെയ്യുന്നവരുടെയും കൗശലപ്പണികൾ സങ്കല്പിച്ചുണ്ടാക്കുന്നവരുടെയും സകലവിധ പ്രവൃത്തിയും ചെയ്യുവാൻ അവൻ അവരുടെ മനസ്സിൽ ജ്ഞാനം കൊണ്ട് നിറച്ചിരിക്കുന്നു. കണ്ടോ, ഇവിടെ നമ്മൾ വായിച്ചൊരു ഭാഗം ദൈവിക പ്രവൃത്തിക്ക് ദൈവാത്മാവ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഈ സമാഗമന കൂടാരം ഉണ്ടാക്കുവാൻ യഹൂദന്മാരുടെ രണ്ട് ഗോത്രത്തിൽ നിന്നും യഹൂദ ഗോത്രത്തിൽ നിന്നും അതുപോലെ തന്നെ ദാൻ ഗോത്രത്തിൽ നിന്നും രണ്ടുപേരെ ദൈവം പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. കണ്ടോ സംഗതികൾ പോകുന്ന, കണ്ടോ ദൈവം നമ്മളെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പലർക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ ദൈവാത്മാവിനാൽ ദൈവം തിരഞ്ഞെടുത്ത് ആ സമാഗമന കൂടാരത്തിന്റെ കൊത്തുപണികൾ ശില്പിയായി സ്കിൽഫുൾ ആയിട്ട് ചെയ്യുവാൻ വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കാലസമ്പൂർണതയിൽ, അതായത് സമയത്ത് ദൈവത്തിന്റെ മുൻപാകെ വിശുദ്ധിയിലും നീതിയിലും നിൽക്കുവാൻ തക്കവണ്ണം എളിവരായ നമ്മളെ ദൈവം പേർ ചൊല്ലി വിളിച്ച് തിരഞ്ഞെടുത്ത് അവന്റെ സന്നദ്ധയിൽ വിശുദ്ധരായി നിൽക്കുവാൻ ചെയ്യുന്നതാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളെ നമ്മൾ ലിമിറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ നമ്മളോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. അത് തന്നെയുമല്ല ഗിദെയോനെ തെരഞ്ഞെടുക്കുന്നു. ആ സമയത്ത് ഓരോരോ ആവശ്യങ്ങളും നിവർത്തിക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് ഉപയോഗിച്ചു. കേവലം 300 പേരെ കൊണ്ട് 33,000 മിദ്യാനിയരെ രക്ഷിപ്പാൻ ഗിദെയോനെ ദൈവം ഉപയോഗിച്ചു. ദൈവത്തിന്റെ ആത്മാവ് ദാവീദിനെയും അത് തന്നെയാണ്, ശിംശോനെയും അതാണ്. ഓരോരോ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് ദൈവത്തിന്റെ ആത്മാവ് അതാത് സമയങ്ങളിൽ ദൈവപ്രവൃത്തി ചെയ്യുവാൻ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെ നിയമിച്ച് കാര്യങ്ങൾ ചെയ്യിക്കുന്നു. അപ്പോൾ ദൈവ ഇവിടെ പറയുന്ന ദിവ്യ ആത്മാവിൽ നിന്നാണ് ഈ പുറപ്പാട് ഉത്സവത്തിൽ കാണുന്നത്. അപ്പോൾ മോശയ്ക്ക് വേണ്ടതായ അറിവ് കൊടുക്കാൻ ദൈവം ദൈവാത്മാവിനെ ഉപയോഗിച്ചു. റോമാലേഖനത്തിൽ വരുമ്പോൾ 8-ാം അധ്യായത്തിൽ വരുമ്പോൾ നാം ക്രിസ്തുയേശുവിൽ അതുകൊണ്ട് ക്രിസ്തുയേശു വിശ്വസിക്കുന്ന ശാപത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രത്യേകമായ ശിക്ഷാവിധിയിൽ നിന്ന്, അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. ശിക്ഷാവിധി ഇല്ലാത്തതിന് കാരണം അടുത്ത വാക്യമാണ്, 2-ാം വാക്യത്തിലാണ് അത് പരിശുദ്ധാത്മാവിന്റെ ഇൻട്രഡക്ഷൻ വന്നിരിക്കുന്നത്. അതായത് 2-ാം വാക്യത്തിൽ അതോടൊന്ന് വായിക്കാം. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അപ്പോ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവേശനം നമ്മൾ ഇവിടെ കാണുന്നു. അത് എന്തിനാണ് ഇവിടെ കാണുന്നത്? മരണത്തിൽ നിന്നും പാപത്തിൽ നിന്നും ക്രിസ്തുയേശുവിലുള്ള സ്വാതന്ത്ര്യം. ക്രിസ്തുയേശുവിലുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ജഡസ്വഭാവത്തിൽ നിന്ന് ആത്മസ്വഭാവത്തിലേക്കുള്ള ആ പ്രവേശനത്തിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായം ആവശ്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏത് മനുഷ്യനെയും ദൈവം പാകെ
പാപമില്ലാത്തവനെ നിർത്തുന്ന ഒരു ഒരു പ്രവൃത്തിയിലേക്ക് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. അപ്പോൾ ഈ ശിക്ഷാവിധി ഇല്ലാതെ ഇരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മുടെ ഹൃദയത്തിൽ ഉള്ളത് കൊണ്ടാണ്. മനുഷ്യൻ പാപ സ്വഭാവത്തിലാണ് ജനിച്ചത്. നേച്ചർ ഓഫ് സിന്ന് അവന്റെ ജീവിതത്തിലുണ്ട്. ആ നേച്ചറിൽ നമ്മളെ വിടുവിക്കാനാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രക്ഷയില് പിതാവായ ദൈവം, പുത്രനായ ക്രിസ്തു, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മളെ ഇതിനെ സഹായിക്കുന്നത്? ഏഴ് വിധത്തിലാണ് പരിശുദ്ധാത്മാവ് ഒരു ദൈവവൈതലിനെ പാപത്തിൽ നിന്നല്ലെങ്കില് ഈ വിശുദ്ധനായി നിർത്തുവാൻ തക്കവണ്ണം സഹായിക്കുന്നത്. അത് ഒരു ദൈവികമായിട്ടുള്ള എല്ലാ ശുശ്രൂഷയ്ക്കും ശക്തി നൽകുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. രണ്ടാമത്, പാപത്തിന്മേലുള്ള വിജയം നൽകാനായിട്ട് നമ്മളെ സഹായിക്കുന്നതും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അതുപോലെ തന്നെ ഈ സർവീസ്, അതായത് നമ്മള് പ്രയർ, പ്രാർത്ഥന, കൂട്ടായ്മ, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും അസിസ്റ്റൻസ്, സ്ട്രെങ്ത്, അതിനുള്ള ഇൻസ്പിറേഷനാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. ഇപ്പോൾ രാവിലെ 9:30-ന് ക്ലാസ് തുടങ്ങുന്നത്. ഈ ക്ലാസ്സിന് ഹൃദയാംഗമായി പ്രാർത്ഥിച്ച് അതിന് വരണമെന്നുള്ള ആഗ്രഹം ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ തന്നെങ്കിൽ മാത്രമേ ഈ ബൈബിൾ സ്റ്റഡിക്ക് നമുക്കുള്ള ഇൻസ്പിറേഷൻ കിട്ടത്തുള്ളൂ. അതിന് ആ ഇൻസ്പിറേഷന് തരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്യുന്നവർക്ക് അത് ബാധകമല്ല, എന്നാൽ അല്ലാത്തവരത് നെഗ്ലിജൻസ് ആയിട്ട് അങ്ങ് കിടന്ന് അല്പം കൂടെ ഉറങ്ങാമെന്ന് തീരുമാനിക്കുവാണെങ്കിൽ അത് ആ ഫ്ലഷിന്റെ നേച്ചറായിട്ടാണ് അത് പോകുന്നത്. അപ്പൊ ആത്മാവിന്റെ നേച്ചർ എന്ന് പറയുന്നത് നമ്മളെ ഉദ്യോഗിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആത്മാവിന്റെ ഒരു പ്രത്യേക ശുശ്രൂഷയാണ് ദൈവജനങ്ങളെ ദൈവസഭയിലേക്ക് കൊണ്ടുവരുവാനും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അതിൽ എല്ലാ വിധത്തിലും ദൈവികമായിട്ടുള്ള ആലോചന കൊടുക്കുകയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അതുകൊണ്ട് യേശുക്രിസ്തുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കീഴ്പ്പെടണം. അതിനെതിരായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഫ്ലഷിലെ ശക്തികൾ, അല്ലെങ്കിൽ നമ്മുടെ ബലഹീനതയാണ് അവിടെ കാണിക്കുന്നത്. ജഡത്തിലെ ബലഹീനതയെ മാറ്റുവാനാണ് പരിശുദ്ധാത്മാവിന്റെ സഹായം ആവശ്യമായിരിക്കുന്നത്. ക്ഷീണം, പ്രയാസം, ഉറക്കം, ഇതൊക്കെയും ജഡത്തിൻ്റെതായിട്ടുള്ള ക്ഷീണങ്ങളാണ്. അത് നമ്മളില്ലെന്ന് പറയുകയല്ല, അതിൽ നിന്ന് നമ്മളെ ഉത്തേജിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. അതിന് മൂന്നാമത്തെ വാക്യം വായിക്കാം, എട്ടിന്റെ മൂന്നാമത്തെ. ജഡത്താനുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിക്കാൻ ദൈവം തന്റെ പുത്രനെ പാപജടത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അല്ല, അത്രയും മതി, നമുക്ക് ആദ്യം വായിക്ക, അത് എക്സ്പ്ലെയിൻ ചെയ്തെങ്കിൽ അത് മനസ്സിലാകും. അപ്പം ഈ ന്യായപ്രമാണത്തിന് കഴിയാത്തെന്ന് പറയുമ്പോൾ ന്യായപ്രമാണത്തിന് കഴിയാത്തതായിട്ട് ഏഴ് കാര്യങ്ങളാണ്. മനുഷ്യന്റെ പാപത്തിന് രക്ഷിപ്പാൻ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഈ നീതീകരിക്കുവാൻ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ മനുഷ്യനെ ശുദ്ധീകരിപ്പാൻ, സാന്റിഫിക്കേഷൻ ചെയ്യുവാൻ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. പാപത്തിൽ നിന്നുള്ള വിടുതൽ തന്നെയല്ല. അങ്ങനെ ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞ പലതും ചെയ്യുവാൻ കഴിയാത്തതിനെ സാധിപ്പാനാണ് കർത്താവായ യേശുക്രിസ്തു കാൽവറിയിലേക്ക് കടന്നുപോയി നമ്മളെ രക്ഷിച്ചത്. അപ്പോൾ ഈ ഇപ്പോൾ ക്രിസ്തുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല എന്ന് പറയണമെങ്കിൽ ആ വിശ്വാസം, കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നാം ബിൽഡപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ആ ശിക്ഷാവിധിയിൽ നിന്നുള്ള
വിടുതൽ ലഭിക്കത്തുള്ളൂ. അതായത് ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം പാപമാണ് നമ്മൾ കണ്ടു. പാപ ശരീരത്തിലാണ് നാം ഇരിക്കുന്നത്. ശരീരത്തിന്റെ ബലഹീനത നിമിത്തം പാപത്തിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ ഈ ഹോളി സ്പിരിറ്റ് ചെയ്യുന്നത് നമ്മളെ ജസ്റ്റിഫൈ ചെയ്യുവാണ്, നമ്മളെ ഡിക്ലെയർ ചെയ്യുവാണ്, നമ്മൾ നീതിമാനാണ് എന്ന് ഡിക്ലെയർ ചെയ്യുവാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇറ്റേണൽ ലൈഫിലേക്ക് നമ്മളെ അത് ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സ്പിരിറ്റ് ഓഫ് ഗോഡിന് പല പവറുകളുണ്ട്, പല പവറുകൾ, അത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. ദൈവം തന്നെ പറയുകയാണ്, എന്റെ നീതിമാനായ ഇയ്യോബിനെ നീ കണ്ണുവെച്ചു എന്ന് സാത്താനോട് ചോദിക്കുന്നു. അപ്പോൾ ദൈവം തന്നെയാണ് നമ്മളെ നീതീകരിക്കുന്നത്. നോഹയെ വിളിക്കുമ്പോഴും നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അതിന് വിധേയപ്പെടുന്നുവോ എന്നുള്ളത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പാപത്തിൽ നിന്ന് വിടുവിപ്പാനും ജഡത്തിന്മേൽ ജയം ലഭിപ്പാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നമ്മെ സഹായിക്കുന്നത്. ഇവിടുത്തെ അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട് മൂന്നാം വാക്യത്തിൽ. ജഡത്താലുള്ള ബലഹീനത ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജട സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. അപ്പോൾ ആ ലൈക്നെസ് ഓഫ് സിൻ എന്നാണ് ഇംഗ്ലീഷിൽ അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ പാപത്തിന്റെ സാദൃശ്യത്തിൽ മാത്രമാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത് എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ കടന്നു പോകുന്ന പാപത്തിന്റെ സകല സ്വഭാവങ്ങളിലും യേശു ക്രിസ്തുവിനെ കടന്നു പോകത്തക്കതുപോലെ ആണ് ലോകത്തിലേക്ക് അയച്ചത്. എന്നാൽ യേശു ക്രിസ്തുവിൽ പാപം ഇല്ലായിരുന്നു. പത്രോസ് അപ്പോസ്തലൻ അത് പ്രത്യേകം രണ്ടാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിൽ അവനിൽ പാപമില്ല, അവന്റെ വായിൽ വഞ്ചനയൊന്നുമില്ല, അവനെ ശകാരിച്ചിട്ടും പകരം ശകാരം ചെയ്യാതെയും കഷ്ടം അനുഭവിച്ച് ഭീഷണം പറയാതെയും പിതാവായ ദൈവത്തിങ്കൽ സകലവും സമർപ്പിക്കുകയായിരുന്നു ചെയ്തത് എന്ന് നമ്മൾ അവിടെ വായിക്കുന്നു. അപ്പോൾ ഈ ദൈവം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് മാതൃകയായി കടന്നുപോയി കാൽവരിയിലേക്ക് പോയതിന്റെ ഉദ്ദേശം വിശ്വാസികളായി നാം ഓരോരുത്തരും അവന്റെ കാച്ചുകൂടുള്ള പിന്തുടരുവാനാണ്. പത്രോസ് അപ്പോസ്തലൻ അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ കാൽച്ചുവടുകളെ നമ്മൾ പിന്തുടരണം. അപ്പോ ഈ കാൽച്ചുവടുകളെ പിന്തുടരണം എന്ന് പറയുമ്പോൾ അവന്റെ സ്വഭാവത്തോട് നാം ഐക്യപ്പെടണം, അല്ലെങ്കിൽ സാദൃശ്യമുള്ളവരായിരിക്കണം. അപ്പോ കർത്താവിന്റെ സ്വഭാവം എന്താണ്? കർത്താവ് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ നമ്മളോട് പറഞ്ഞു, നമ്മളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പാൻ പറഞ്ഞു. അങ്ങനെ നമ്മള് ഈ വിധ പാപങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിന്റെ മാതൃക നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ജഡത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിക്കുന്നു, പാപത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുന്നു. അത് തന്നെയാണ് പറയുന്നത്, ദൈവം തന്റെ പുത്രനെ പാപജടത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തം വായിച്ചു. ഒരു വാക്യം കൂടെ നമുക്ക് വായിക്കണം, 2 കൊരിന്ത്യർ 5:21 വാക്യം. അവിടെ എന്തിനാണ് അയച്ചതെന്നുള്ളതാണ്. 2 കൊരിന്ത്യർ 5:21 വാക്യത്തിൽ കണ്ടോ? അതെ, പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതി ആകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. അപ്പോൾ യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി ദൈവം പാപമാക്കി. അപ്പോൾ യേശുക്രിസ്തു പാപം ചെയ്തിട്ടില്ല, പാപ സാദൃശ്യത്തിലാണ് അയച്ചത്. ലൈക്നെസ് ഓഫ് സിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാവുന്ന എല്ലാ പാപങ്ങളും കർത്താവിനെ ചെയ്യത്തക്ക രീതിയിൽ ഉള്ള ഒരു പാപത്തിന്റെ സാദൃശ്യത്തിലേക്ക് ലോകത്തിലേക്ക് അയച്ചു. എന്തിനാ അതിനെ അയച്ചത്? ദൈവത്തിന്റെ നീതി നമ്മളിൽ പ്രവർത്തിക്കണം. അപ്പോൾ ഈ ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ലെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ നീതിയാൽ നമ്മളെ രക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവ നീതിയിൽ നമ്മൾ നിലനിൽക്കും. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത
ആ സ്വഭാവത്തിലെ ഏറ്റവും വലിയത് മനുഷ്യനോടുള്ള രക്ഷയോടുള്ള ബന്ധത്തിലെ റൈറ്റിയസ്നെസ് എന്നുള്ളതാണ്. റൈറ്റിയസ്നെസ് 28 പ്രാവശ്യം ഈ റോമാലേഖനത്തില് റൈറ്റിയസ്നെസ് എന്നുള്ള വാക്ക് ഉണ്ട്. അപ്പോൾ ദൈവത്തിന്റെ നീതി എന്ന് പറയുമ്പോൾ യാതൊരു വിധത്താലും ആർക്കും മാറ്റുവാനോ ദൈവത്തിന്റെ നീതിക്ക് എതിരായിട്ട് നിൽപ്പാനോ സാധിക്കത്തില്ല. ഈ വേദപുസ്തകത്തിൽ ആകെ 145 പ്രാവശ്യം ഈ റൈറ്റിയസ്നെസ് ഗോഡെന്ന് എഴുതിയിട്ടുണ്ട്. റൈറ്റിയസ് ഓർ റൈറ്റിയസ്. അപ്പോൾ നമ്മളെ നീതിമാന്മാരായി ദൈവമുൻപാകെ നിർത്തുവാനാണ് ദൈവത്തിന്റെ ആഗ്രഹം. അത് സാന്റിഫിക്കേഷന്റെ ഒരു ഭാഗമാണ് റൈറ്റിയസ്നെസ് എന്ന് പറയുന്നത്. അത് ദൈവത്തിന്റെ നീതിയാലാണ്. അത് നഷ്ടപ്പെട്ടത് ഏതെൻ തോട്ടത്തിൽ വെച്ച് ആ ഫസ്റ്റ് റൈറ്റിയസ്നെസ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആദ്യത്തെ നീതി നഷ്ടപ്പെട്ടു. അപ്പൊ ആ നീതിയിലേക്ക് വീണ്ടും കർത്താവായ യേശുക്രിസ്തു നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ആ നീതിയിലാണ് നിലനിർത്താനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഈ ഭാഗം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്, തന്റെ പുത്രനെ പാപജടത്തിലും സാദൃശ്യത്തിലും പാപനിമിത്തം അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അപ്പോൾ നമ്മുടെ ശിക്ഷ കർത്താവായ യേശുക്രിസ്തു ഏറ്റെടുത്തു. അപ്പോൾ നമുക്കൊരു സ്റ്റാൻഡിങ് ഉണ്ട്. ഒരു സ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പൊസിഷൻ ഉണ്ട് ദൈവസന്നിധിയിൽ. അപ്പോൾ ഈ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചത് കൊണ്ടാണ് ആ പൊസിഷൻ നമുക്ക് ലഭിച്ചത്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരെയും പാപത്തിൽ നിന്ന് വിടുവിച്ച് ദൈവസന്നിധിയിൽ നീതിയുള്ളവരായി അല്ലെങ്കിൽ ശുദ്ധിയുള്ളവരായി നിർത്തുക എന്നുള്ളത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. അത് നമ്മൾ അതിന് കീഴ്പ്പെടണമെന്നുള്ളതാണ് നമ്മളെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വരുത്തി കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ശിക്ഷ വഹിച്ചു. അതാണ് നമ്മള് ഈ 53 വായിക്കുന്നത്, He was bruised for our sins and the chastisement of our peace was upon him. By his stripes we are healed. അപ്പോൾ നമുക്കുള്ള സർവ യാതനയും വേദനയും കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ വഹിച്ചത് കൊണ്ടാണ് നമ്മുടെ ശിക്ഷാവിധി മാറിയത്. ഇനി 4 വാക്യം കൂടെ വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. 4 വാക്യം 8:4. ജഡത്തെ അല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ. അപ്പോൾ ന്യായപ്രമാണത്തിലുള്ള നീതി ഉണ്ടായിരുന്നു, അത് സാധിച്ചില്ല, അല്ലെ, ന്യായപ്രമാണം കൊണ്ട് അത് സാധിച്ചില്ല. ആ നീതി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു കാൽവറിയില് നിവർത്തിച്ചു. അപ്പോ ആത്മാവിനെ അത്ര അനുസരിക്കണമെന്നാണ് അവിടെ പറയുന്നത്. ദൈവത്തെ അനുസരിക്കണം, കർത്താവായ യേശുക്രിസ്തുവിന്റെ യാഗത്തില് സുപ്രീം യാഗത്തിൽ നമ്മൾ വിശ്വസിക്കണം, ആത്മാവിനെ അനുസരിക്കണം. ആത്മാവിനെ അനുസരിക്കുക എന്ന് പറയുമ്പോൾ ആത്മാവ് നമ്മളെ പ്രേരിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ അത് അനുസരിച്ചേ പറ്റുള്ളൂ. അനുസരിച്ചില്ല എങ്കിൽ പാപ സ്വഭാവത്തിലേക്ക് വീണ്ടും പോകുവാനും നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെടുവാനും ഇടയാകും. അതുകൊണ്ട് ആത്മാവിനെ അനുസരിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ ഒരു നിയമമാണ്. നമ്മളോടുള്ള പാപികളായി നമ്മളെ രക്ഷിച്ച ദൈവത്തിന്റെ നീതിയുടെ ഒരു ഭാഗമാണ് ആത്മാവിനെ അനുസരിക്കാൻ. ആത്മാവാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് 1 വാക്യം പറയുന്നത്, അതുകൊണ്ട് ക്രിസ്തുവേശയിലുള്ളവർക്ക് ഇപ്പോൾ യാതൊരു ശിക്ഷാവിധിയും ഇല്ല. അപ്പൊ ക്രിസ്തുവേശയിലുള്ളവരായിരിക്കണം, അതുപോലെ തന്നെ ആത്മാവിനെ അനുസരിക്കണം, കർത്താവായ യേശുക്രിസ്തുവിന്റെ യാഗത്തിൽ വിശ്വസിക്കുകയും അതനുസരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. മാത്യു ഹെൻറിയുടെ കമന്ററിയിൽ പറയുന്നത്, ദൈവത്തിൽ ഏറ്റവും സന്തോഷിപ്പാൻ ഒരു നൽകുന്ന ഒരു വാക്യമാണ് ഇത്. അത് റിയലി റിയലി ട്രൂ ആണ്. പക്ഷെ അത് ആ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവർക്ക് മാത്രമേ ആ സന്തോഷം ആണെന്നുള്ളൂ. പിന്നെയും പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ വരുമ്പോൾ എപ്പോഴും സന്തോഷിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ എന്നുള്ള ആ വാക്യത്തിന് കാരണം പാപത്തിൽ നിന്നുള്ള വിടുതൽ ലഭിച്ച ദൈവമക്കൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഈ ലോകത്തിൽ നൽകുന്നത് ഈ വാക്യമാണ്. നമ്മുടെ ശിക്ഷാവിധി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഏറ്റെടുത്തു.
അതുകൊണ്ടാണ് ആ വാക്യത്തിന് അത്ര പ്രാധാന്യം. അപ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ വാക്യം നമ്മൾക്ക് തന്നിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ല എങ്കിൽ ആ സന്തോഷം നമുക്ക് ലഭിക്കത്തില്ല. അതായത് വീണ്ടെടുപ്പ്, കർത്താവ് യേശു ക്രിസ്തുവിൽ നമുക്കുള്ള വീണ്ടെടുപ്പ്, അതുപോലെ തന്നെ നീതീകരണം. നീതീകരണം എന്ന് പറയുമ്പോൾ അത് ഫെയ്ത്തിന്റെ ബിഗിനിങ് ആണ് ഈ നീതീകരണം എന്ന് പറയുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ. അപ്പോൾ ഈ നീതീകരണം നമ്മുടെ ബൈ പ്രോഡക്റ്റ് ആണ് ഈ വിശ്വാസം. വിശ്വാസം, കർത്താവ് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം, പാപത്തിൽ നിന്നുള്ള വിടുതൽ അല്ലെങ്കിൽ വീണ്ടെടുപ്പ്, പിന്നെ മൂന്നാമത് വരുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിനെ ജലത്തിൽ സാക്ഷിച്ച് ആത്മാവിന്റെ പ്രവർത്തനം നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിക്കുമ്പോൾ നമ്മുടെ അവയവങ്ങളെ ക്രൂശിക്കാനായിട്ട് ഏൽപ്പിച്ച് സമർപ്പണ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അഞ്ചാം വാക്യത്തിൽ പറയുന്നത് അതിന്റെ ഫലം എന്താണെന്നാണ് പറയുന്നത്, നിത്യജീവനും വിശുദ്ധീകരണവും. അപ്പോൾ വിശുദ്ധീകരണത്തിന് ഈ കാര്യങ്ങൾ ആവശ്യമാണ്. അത് കഴിയുമ്പോൾ ഇൻഡ്വെലിംഗ് സിന് എന്ന് പറയുന്ന ആ പാപത്തിന് എന്ത് ചെയ്യണം, കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിൽ നമ്മുടെ വേദനകളെ മാത്രമല്ല പാപങ്ങളെയും വഹിച്ചതുകൊണ്ട് ആ ഇൻഡ്വെലിംഗ് സിന്നിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് മുൻപായിട്ട് പോകുന്ന ആ മാതൃക നമ്മളെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിച്ച് നിത്യനീതിക്ക് വേണ്ടി മുന്നോട്ട് പോകുന്ന ആൾക്കാർക്കാണ് ഈ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒടുവിൽ പറയുകയാണ് നാലാം വാക്യത്തിൽ നിന്ന്, ആത്മാവിനെ അനുസരിച്ച് നടക്കും, ജഡത്തിന്റെ പ്രവൃത്തികളെ ഇല്ലാതാക്കും. ഈ എട്ടാം അധ്യായം മുഴുവനും ആത്മാവിന്റെ പ്രവർത്തനം ഒരു ക്രിസ്തീയ വൈതലിന്റെ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് എങ്ങനെ നമ്മളെ അതിന് നയിക്കുന്നു എന്നുള്ളതാണ്. ആത്മാവിനെ കീഴ്പ്പെടുക, ആത്മാവിനെ അനുസരിച്ച് നടക്കുക, അതെല്ലാം ആത്മാവിന്റെ പ്രവർത്തനമാണ്. പഴയ നിയമത്തിലെ കർത്താവായ യേശു ക്രിസ്തു അല്ല, പഴയ നിയമത്തിലെ പിതാവായ ദൈവം അതാത് സമയം അതായത് ഇസ്രായേലിനെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിപ്പാനായിട്ട് ദൈവത്തിന്റെ ആത്മാവിനെ ഉപയോഗിച്ചു അവരെ വിടുവിച്ച് പല സാഹചര്യത്തിലും ആവശ്യങ്ങളുടെ മുഖത്ത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി നാം കാണുന്നു. ദാവീദ് ഗോലിയാത്തിനെ എറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഒരു കല്ലുകൊണ്ട് മലനെ വീഴ്ത്തിയപ്പോൾ പോകുന്ന സമയത്ത് താൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ തക്കവണ്ണം നീ പരിച്ഛേദന ഇല്ലാത്ത നിനക്ക് എങ്ങനെ സാധിക്കും എന്ന്, അല്ലെങ്കിൽ ആ കർത്താ ആ ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ നിന്നോട് വരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ് നാം കാണുന്നത്. ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ നിനക്ക് എന്ത് അധികാരം എന്ന് പറഞ്ഞ് ദാവീദ് ഗോലിയാത്തിന് നേരെ അടുക്കുന്നു. അടുക്കുമ്പോൾ ദാവീദിന്റെ ഉന്നം കൊണ്ടല്ല ആ ഗോലിയാത്തിനെ കൊല്ലുവാൻ സാധിച്ചത്, എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് അവിടെ പ്രവർത്തിക്കുന്നതാണ് നമ്മളൊക്കെ കാണുന്നത്. അപ്പോൾ ദാവീദ് ആ പ്രതിഷ്ഠയുള്ള മനുഷ്യനായതുകൊണ്ട് ദൈവശക്തി തന്നെ പ്രവേശിച്ചു. ദൈവീ ആത്മാവിന്റെ ശക്തി അങ്ങനെയാണ്, സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ നേരിടുവാൻ തക്കോണം ദൈവത്തിന്റെ ശക്തി നമ്മളിലേക്ക് പകരുന്നതാണ് വിശ്വാസിക്ക് ആവശ്യമായിരിക്കുന്നത്. പാപത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിച്ചവനാണ് റിയൽ ക്രിസ്ത്യൻ. അതായത് പാപത്തിന്മേൽ ജയം ഉണ്ട് എന്ന് ആണ് റോമലേഖനം നമ്മളെ പഠിപ്പിക്കുന്നത്, പ്രത്യേകിച്ചും ഈ വാക്യം. അതുകൊണ്ട് യേശു ക്രിസ്തുയേശുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല എന്ന് പറയുമ്പോൾ പാപത്തിൽ നിന്നുള്ള വിടുതല് പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തി നമ്മളിലേക്ക് ദൈവം പകർന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് പാപത്തിന്മേലുള്ള വിജയമുണ്ട്, ജഡത്തിന്മേലുള്ള വിജയമുണ്ട്, സാത്താന്റെ മേലുള്ള വിജയമുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവിന് ഓപ്പോസിറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണ് ഈ ദുഷ്ടശക്തികളാണ് ഈ നമ്മൾ ഇന്ന് ലോകത്തിൽ കാണുന്നത്. അതായത്
പൈശാചിക ശക്തിയും ലോകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മധ്യത്തിൽ വിശുദ്ധമായി ജീവിക്കുന്നതിന് വേണ്ടി ദൈവത്തിന്റെ ശക്തിയും പരിശുദ്ധാത്മാവും നമുക്ക് തന്നിരിക്കുന്നു. ഇന്ന് 5 മിനിറ്റ് ഉണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതേപ്പറ്റി ചോദിക്കാനോ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ച ഭാഗത്തെ പറ്റി ചോദിക്കാം, അല്ലെങ്കിൽ അല്പം കൂടെ നമുക്ക് സമയം ഉപയോഗിക്കാം. ഓക്കെ, ആർക്കും ഒന്നുമില്ല, എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പാപത്തിൽ നിന്നുള്ള വിടുതലാണ്. അപ്പൊ പാപമാണ് വലിയ ശക്തി. ലോകത്തിലെ ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഏറ്റവും വലിയ ശക്തി ദൈവീയ ശക്തിയാണ്, അല്ല പാപത്തിന്റെ ശക്തിയാണ്. അപ്പോൾ ഈ പാപത്തിന്റെ ശക്തിയിൽ നമ്മൾ ജയിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമുക്ക് ആവശ്യമാണ്. അത് ദൈവിക ശക്തി തന്നെയാണ്. തൃത്വത്തിൽ മൂന്നാമനായ ദൈവമാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് ഇന്ന് ഓരോ വിശ്വാസിയെയും ഓരോ ദിവസവും നടത്തുന്നത്. അപ്പോൾ അതിന് നമ്മൾ വിനയപ്പെടുകയും ആ സർവീസിൽ, ക്രിസ്തീയമായുള്ള സർവീസിൽ നമ്മളെ എൻകറേജ് ചെയ്യുന്ന പ്രവൃത്തിയാണ് പരിശുദ്ധാത്മാവിനുള്ളത്. ഇല്ല, അത് നമ്മൾ അത് നിഗ്ലക്ട് ചെയ്യുവാണെങ്കിൽ അതിനെ അനുസരിക്കാതിരിക്കുന്ന ആ ഒരു സ്റ്റേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എപ്പോഴും ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി ദൈവവൈതലിന് ആവശ്യമാണ്. അതാത് സമയങ്ങളിൽ പഴയ നിയമത്തിൽ നമ്മൾ കണ്ടതുപോലെ ആവശ്യമുള്ളപ്പോൾ അല്ല, എപ്പോഴും അതിന്റെ ശക്തി നമ്മളെ ഉണ്ട്. അത് നമ്മളെ ആപത്തിൽ നിന്ന് വിടുവിക്കും, പാപത്തിൽ നിന്ന് വിടുവിക്കും. മറ്റേത് സാഹചര്യത്തിലും വിശ്വാസിയെ നിലനിർത്തുന്നത് ദൈവിക ശക്തിയാണ്. അതിന് നമ്മൾ കീഴ്പ്പെടണം, കീഴ്പ്പെട്ടേ പറ്റത്തുള്ളൂ. അല്ല എങ്കിൽ നമ്മൾ ലോകത്തിൻ്റെതായിട്ടുള്ള ലോകത്തിലേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ ദൈവവചനം എത്ര ശ്രേഷ്ഠമായിട്ടാണ് ഓരോ വിശ്വാസിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് കാണാം. ഈ സുവിശേഷത്തിന്റെ ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് ശക്തി തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ ആദ്യം തന്നെ വായിച്ചു, സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. 1 അധ്യായത്തിലെ 15-ാമത്തെ വാക്യമാണ് പറഞ്ഞത്. അത് ആ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ സുവിശേഷ വേലയും ദൈവമക്കളുടെ മുന്നോട്ടുള്ള ശക്തി പരിശുദ്ധാത്മാവിലാണെന്നാണ്. അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഹിഡൻ ആണ്, നമ്മളത് വെളിയിൽ കാണുന്നില്ല. ലോക മനുഷ്യർക്ക് അത് കാണുവാൻ സാധിക്കത്തില്ല. എന്നാൽ വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ച ഏവർക്കും ആ പരിശുദ്ധാത്മ ശക്തി കാണുവാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് അത് ചെയ്യുന്നത് ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് പകരുകയാണ്. ആണ് 5-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. അപ്പം ഈ ശക്തി എന്ന് പറയുന്നത് ഈ ദൈവ സ്നേഹത്തിൽ കൂടെ നമുക്ക് കാണാം, ദൈവത്തിന്റെ ക്ഷമയിൽ കൂടി നമുക്ക് കാണാം. എല്ലാ ഭാഗത്തും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് അതിനെ നമ്മളെ ഉത്തേജിപ്പിക്കുന്നത്. ഇവിടെ 5-ാമത്തെ വാക്യത്തിലാണ് ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മളുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നല്ലോ. ഈ ദൈവസ്നേഹവും പരിശുദ്ധാത്മാവാണ് നൽകുന്നത്. ദൈവത്തിന്റെ ദയയും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനാലാണ് നാം കാണുന്നത്. ദൈവത്തിന്റെ ക്ഷമയും പരിശുദ്ധാത്മാവ് കൊണ്ടാണ് നാം കാണുന്നത്. അപ്പോൾ ക്ഷമിക്കാനുള്ള കഴിവ് നമുക്ക് തരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. മറ്റൊരുത്തന്റെ മുൻപാകെ നമ്മൾ തോറ്റുപോകും എന്നുള്ള ആ മനോഭാവം ഇതിൽ നിന്ന് നമ്മളെ രക്ഷിക്കുകയാണ് ഈ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ക്ഷമിക്കുക എന്ന ഒരു കുഴപ്പം വരുന്നത് ഞാൻ അത്ര താണവനൊന്നുമല്ല, എന്നെ അങ്ങനെയൊന്നും ആർക്കും പറയാനൊക്കത്തില്ല എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിനെതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കുക അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത ദിവസം നമുക്ക് ഇതിന്റെ ഭാഗം കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം.